നമസ്കാരം. ചൈതന്യത്തിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. രാശി സ്ഥിതി ഫലങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ ഓണക്കാലം എല്ലാം കഴിഞ്ഞു, ആഘോഷവും ആചാരങ്ങളും അത്തപ്പൂക്കളും യാത്രകളും കൂടലുകളും സദ്യയൊക്കെ കഴിഞ്ഞു. ഇനി അങ്ങോട്ട് നമുക്ക് വരുന്നത് പ്രധാനമായിട്ട് നവരാത്രിയാണ്. നവരാത്രി എന്ന് പറയുമ്പോൾ ദേവിയുടെ 9 ഭാവങ്ങളാണ്. നവരസങ്ങൾ, നവഭാവങ്ങൾ, നവയോഗങ്ങൾ, നവരത്നങ്ങൾ, നവ സ്ഥാനീയങ്ങൾ, ഇങ്ങനെ പലതരത്തിൽ ദേവിയുടെ ശക്തിയുടെ പ്രതീകമായിട്ട് അത് വരുന്നത്. ആ 9 ഭാവങ്ങൾ കഴിഞ്ഞ് 10 ദേവി വിജയശ്രീ ലാളിതയായിട്ട് വിജയദശമിക്ക് വന്ന് സരസ്വതീഭാവത്തിൽ എല്ലാവർക്കും വിദ്യയുടെ അധിദേവതയായിട്ട് അനുഗ്രഹിക്കാനായിട്ട് വരുന്നു എന്നുള്ളതാണ് സങ്കല്പം. അപ്പം ഈ അനുഗ്രഹവേളയിൽ പ്രത്യേകിച്ച് നമ്മുടെ രാശിസ്ഥിതിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിൽ മേടം രാശിയുടെ കാര്യം തന്നെ എടുക്കാം. പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ കിട്ടുമെന്നുള്ള ചികിത്സാ കാര്യത്തിലായിരുന്നാലും, വീട് വെക്കുന്നു ഉദ്ദേശിക്കുന്ന രീതിയിൽ സാമ്പത്തികം അറിയുന്നില്ല, ബാങ്കിൻ്റെ തടസ്സങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ, നിർമ്മാണ കാര്യങ്ങളിൽ അവിചാരിതമാകുന്ന തടസ്സങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, ഇതിനൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നിടത്തുനിന്ന് കിട്ടിയില്ലെങ്കിലും പ്രതീക്ഷിക്കാത്തിടത്തുനിന്ന് നമുക്ക് സഹായം കിട്ടി കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള ദൈവാധീനം അനുകൂലമായിട്ടുണ്ടെന്നുള്ളത്. പിന്നെ ഈ രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ സ്വന്തം കാര്യം മാറ്റി വച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സും താല്പര്യമുള്ളവരാണ്. മുമ്പേ അതില്ലാത്ത പൈസ പോക്കറ്റിൽ നിന്ന് ഉണ്ടാക്കി, ഇല്ലാത്ത സമയമുണ്ടാക്കി, ആരോഗ്യം പോലും നോക്കാതെ കൂട്ടുകാർക്കായിരുന്നാലും നാട്ടുകാർക്കായിരുന്നാലും ഓടുന്ന സ്വഭാവം എന്ന് പറയാം. അപ്പം ഇതിനെ ചൊല്ലിയുള്ള അസ്വാരസ്യങ്ങൾ വീട്ടിൽ, രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, വൈകിട്ടൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം എന്നുള്ള രീതിയിൽ. അപ്പോൾ എൻ്റെ ഭാര്യ, എനിക്കെൻ്റെ കുട്ടികൾ, കുടുംബം എന്നുള്ളൊരു ഉത്തരവാദിത്വം കുറച്ചുകൂടെ നമ്മൾ കെയർ ചെയ്യേണ്ടിയിരിക്കുന്നു, ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം, പ്രത്യേകിച്ച് ഡിഗ്രി വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം ഒരു മന്ദതയും അലസതയും ഉണ്ടാവും. ഞാൻ പഠിച്ചോളാം, എപ്പോഴെപ്പോഴും പഠിയെന്ന് പറയണ്ട എന്നുള്ള ഒരു ശീലം. എക്സാം വരുമ്പം ടെൻഷനും കാര്യങ്ങളും അത് വേറെ. ഇതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിന് ബുദ്ധിമുട്ടോ അരിയറോ വരാനുള്ള സാധ്യത ഇപ്പോഴേ ശ്രദ്ധിച്ചാൽ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഇതിന് പ്രത്യേകിച്ച് ദൈവാധീനത്തിന് വേണ്ടി വീട്ടിലെ അമ്മമാർ ചെയ്യേണ്ടത് വ്രതമെടുക്കുക എന്നുള്ളത് തന്നെയാണ്. വ്രതമെടുക്കുന്നത് ഒരാൾക്ക് വേണ്ടിയല്ല, ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. ഷഷ്ടി വ്രതം, പ്രദോഷ വ്രതം, ഏകാദശി വ്രതം, അങ്ങനെ പലതരത്തിലുള്ള വ്രതങ്ങളുണ്ട്. ആ വ്രതം നോറ്റുകഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുന്ന ഈ വക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടായി, കാര്യങ്ങൾ നല്ല രീതിയിൽ വരാനുള്ള ദൈവാധീനമാണ് അനുകൂലം, യാതൊരു സംശയമില്ല. കാർത്തിക മുക്കാൽ രോഹിണി മകയിലത്തര ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുള്ളതാണ്, പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചെലവുകൾ.
ഇലക്ട്രിസിറ്റിക്ക് ആയിരുന്നാലും പെട്രോളിനായിരുന്നാലും ബുദ്ധിമുട്ടുന്ന അവസ്ഥയുണ്ടാവും എന്നുള്ളതാണ് സത്യം. ഇത് മറ്റാരോട് പറഞ്ഞാലും വിശ്വസിക്കില്ല. ഇതൊക്കെ അഭിനയിക്കുകയാണ്, ബാങ്കിലും പെട്ടിയിലും ഉണ്ടെന്നുള്ള പലരുടെയും ധാരണ. നമ്മുടെ അവസ്ഥ നമുക്കേ അറിയാം. ഇതാണ് ഞാൻ നടത്തി. ഇവിടെ പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടന്നെങ്കിൽ അതുകൊണ്ട് നമുക്ക് സഹായവും ഗുണവും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതും ചില ചിട്ടി അല്ലെങ്കിൽ കുറി, ബാങ്ക് വായ്പ തുടങ്ങിയുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് കയ്യിലോട്ട് വരാതിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. കടം കൊടുത്തത് നമുക്ക് ഉപകാരപ്പെടാതെ നീണ്ടുപോകുന്ന അവസ്ഥ തിരിച്ചു കിട്ടാൻ ഒക്കെ പ്രായേണ കാണുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വീട് മാറണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോകുന്ന അവസ്ഥ. മാറേണ്ടതായിട്ടുള്ള കാര്യമില്ല, ഈ വീട്ടിനകത്തുള്ള മന്ത്രം മാറണം. അതിന് ചതുർദ്രവ്യ ഉപചാരം ചെയ്യണം. 5 ദിവസം ഈ കർപ്പൂര ദീപം കത്തിച്ച് ധൂപം ദശാംഗം പുകച്ച് അക്ഷരം നെല്ല് മഞ്ഞളരി ഇത് വീടിനെയും തലയ്ക്കുകയും ഒഴിഞ്ഞ് ഒഴുക്ക് വെള്ളത്തിൽ കളയുക, തീർത്ഥവും തളിക്കുക. അമ്പലത്തിന് അഭിഷേകം ചെയ്ത തീർത്ഥവും തളിച്ച് ഇതിനെ ചതുർശുദ്ധി എന്ന് പറയും. ഇത് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു പോസിറ്റീവ് എനർജി, ലക്ഷ്മി സാന്നിധ്യം നമ്മുടെ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഗൃഹത്തിൽ ഉണ്ടാകും. സ്ഥാപനത്തിനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ കച്ചവടം നടക്കുന്ന സ്ഥലത്തിനെ സംബന്ധിച്ചോളം ഇതേ മന്ത്രമാണ്. അത് പരിസരത്തുള്ള ചില വ്യക്തികളുടെ അസൂയയും ദൃഷ്ടിയും വിളിദോഷവും ഒരു ഭാഗത്തുണ്ടാവും. കാരണം നടന്നു വരുന്നവർ തിരിഞ്ഞു പോകുന്ന അവസ്ഥ, നമ്മുടെ സ്ഥാപനത്തിൻ്റെ അകത്തേക്ക് വരാതെ തിരിഞ്ഞു പോകുന്ന അവസ്ഥ എന്ന് പറയുന്നത് അതുണ്ട്. അപ്പൊ ബിസിനസ് നേർ പകുതിയായിട്ട് വരുന്ന അവസ്ഥ ആ മന്ത്ര മാറ്റിയെടുക്കും. പിന്നെ ചില ആൾക്കാര് ഈ സ്ഥാപനം നമ്മൾ നിർത്തിയിട്ട് പോകുന്നെങ്കിൽ എടുക്കാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ അന്വേഷണവും തുടങ്ങിയിട്ടുണ്ട്. നേരിട്ടല്ല, അതിൻ്റെ പിന്നിൽ വേറെ ആൾക്കാരാണ്. അപ്പൊ ആ തരത്തിൽ നമ്മളെ ഒതുക്കാനുള്ള ശ്രമവും ഉണ്ടായിരിക്കാം. അതും കരുതലോടുകൂടി നമ്മൾ മുന്നോട്ട് പോയി പറ്റും. ഒക്ടോബർ നവംബറോടുകൂടി ബിസിനസ്സിൽ നമുക്ക് പഴയ രീതിയിൽ തിരിച്ചു വരാൻ സാധിക്കും, യാതൊരു സംശയമില്ല. ആ സാമ്പത്തിക ക്രയവിക്രയം ഒന്ന് നേരെയാകാൻ സ്ഥാപനത്തിലോ ഗൃഹത്തിലോ അഷ്ടലക്ഷ്മി ചക്രം വെച്ച് അതിൻ്റെ മുന്നേ 41 ദിവസം നെയ്വിളക്ക് കത്തിക്കും. വളരെ നല്ല മാറ്റം ഉണ്ടാവും, യാതൊരു സംശയമില്ല. മകയിലത്തര, തിരുവാതിര, പുണർത്തത്തിൽ മുക്കാൽ, മിഥുനരാശി. മിഥുനരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ, റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവുന്ന അവസ്ഥയാണ്. അഫയർ ആയിരുന്നാലും ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നാലും ശരി തന്നെ അത് കാണുന്നുണ്ട്. അതിൽ ദുഃഖിച്ചിട്ട് കാര്യമില്ല. സമയദോഷത്തിൻ്റെയും ചിലരുടെ നുണയും പാരവയ്പ്പും കാരണം നമ്മൾ ബലിയാടാകുക എന്നുള്ളതാണ് സത്യം. അത് മാത്രമല്ല, ചെറിയ മറ്റ് ബന്ധങ്ങളെ പറ്റിയിട്ടുള്ള തെറ്റിദ്ധാരണ മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾ ടെൻഷൻ അടിക്കേണ്ടി വരും. അത് മാറാൻ കുറച്ച് സമയമെടുക്കും. അത് മാത്രമല്ല, പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ പ്രത്യേകിച്ച് 8th സ്റ്റാൻഡേർഡ് മുതൽ +1 വരെ അല്ലെങ്കിൽ +2 വരെ നിൽക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പേപ്പർ, മാത്സോ ഹിസ്റ്ററിയോ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പേപ്പർ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. അതിൽ എക്സാം ടൈമിൽ എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷൻ അത് മാറണം. പ്രത്യേകിച്ച് വിദ്യാർത്ഥിനികളെ സമയത്തോളം ഭക്ഷണം കഴിക്കാതിരിക്കുക, വെള്ളം വയ്ക്കുമെന്ന് പേടിച്ചോ എന്താണോ, മുടി കൊഴിഞ്ഞാൽ സങ്കടം, ഏതെങ്കിലും കൂട്ടുകാരി മിണ്ടിയില്ലെങ്കിൽ ടെൻഷൻ, ചെറിയ കാര്യം.
ആൺകുട്ടിയുടെ സമയത്തോളം ഓരോരോ കാര്യത്തിലും അലസത ഉണ്ടാവും. രാവിലെ എണീക്കുന്നത് മുതൽ അലസത, വാഹനപ്രിയരായിരിക്കും, മുടി സ്പൈക്ക് ചെയ്യണോ ടാറ്റു കുത്തണോ, മൊബൈൽ ആ മതി എപ്പോഴും നോക്കിയാലും, ഭക്ഷണം കഴിക്കുമ്പോഴും മൊബൈൽ മതി. ഈ അവസ്ഥയാണ് ഭക്ഷണം. ഇവിടെ വിദ്യാരാജരാജേശ്വരി യന്ത്രം എഴുതി പൂജിച്ചടച്ച് കിട്ടുന്നത് വളരെ വിശേഷമാണ്. പ്രത്യേകിച്ച് ഈ ടൈം ബേസ്മെൻ്റാണ്, എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള സമയത്ത്. ഇതിൻ്റെ ഇടയ്ക്ക് വീക്ഷകൾ, അത് കളിക്കുന്ന സ്ഥലത്തോ ജിമ്മിലോ പടിയിറങ്ങുമ്പോഴോ ബാത്റൂമിലോ തല ചുറ്റിയോ വണ്ടിയിലോ, അത് വളരെ ശ്രദ്ധ ജാഗ്രത വേണ്ട സമയമാണ്. ശിവൻ്റെ അമ്പലത്തിൽ 5 തിങ്കളാഴ്ചയെങ്കിലും ജലധാരാ പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. പുണർന്നത്തിൽ കാൽ പൂയ മാലിന്യം കർക്കിടക രാശി. കുടുംബക്ഷേമവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും തടസ്സപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ ന്യായമായിട്ടുള്ള രീതിയിൽ അതൊരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് വ്യവഹാരം അങ്ങനെയുള്ള രീതിയിൽ നിൽക്കുന്നത് തന്നെ ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. 3 മാസത്തിനകത്ത് അനുകൂലമാണ്. പക്ഷെ നമ്മളും കൂടെ അത് വേണമെന്ന് വിചാരിച്ച് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, വിട്ടുവീഴ്ച വേണ്ടിവരും. കുടുംബ കോടതിയിൽ കിടക്കുന്ന വ്യവഹാരങ്ങളെ സംബന്ധിച്ചോളം ഒരു ശരിയായിട്ടുള്ള തീരുമാനം ഉണ്ടാക്കി അവരവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള വഴി തെളിയാനുള്ള സാധ്യതയുണ്ട്. സ്വർണത്തിൻ്റെയോ പണത്തിൻ്റെയോ കാര്യത്തിൽ കിടക്കുന്ന തർക്കത്തിനും പ്രത്യേകിച്ച് ഈ വക്കീലന്മാർ അഡ്വക്കേറ്റ്സ് കുറച്ചുകൂടെ ശുഷ്കാന്തി കാണിച്ചു കഴിഞ്ഞാൽ 2 കുടുംബാംഗങ്ങളുടെയും ജീവിതത്തിൽ ശരിയായ തീരുമാനം ഉണ്ടായി അവരവരുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകാൻ പറ്റും. ചില പ്രശ്നങ്ങളിൽ കാര്യങ്ങൾ മറന്നുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടി സഹിച്ച് ഒന്നിച്ചു പോകാനുള്ള സാധ്യതയും ദൈവാധീനത്താൽ കാണുന്നുണ്ട്. ഇവിടെ ഗൗരി ശങ്കരന് ശിവപാർവതിക്ക് സങ്കല്പിച്ച് ഭഗവതി പൂജ ചെയ്ത് 3 വെള്ളിയാഴ്ചയെങ്കിലും രക്തപുഷ്പാഞ്ജലി നടത്തുന്നത് വളരെ വിശേഷം. ഈ വക തടസ്സങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു തർക്കം വൈരാഗ്യവാശി അത് ഒഴിവാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി. ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ ഉണ്ട്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ല ബിസിനസ് വർധന ഉണ്ടാവാൻ, മുടങ്ങിക്കിടക്കുന്ന ഇടപാടുകൾ നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. അതോടൊപ്പം എഞ്ചിനീയറിംഗ് ബിൽഡേഴ്സ് ആ തരത്തിൽ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് പുതിയ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് അനുകൂല സമയമാണ്. അത് പാർട്ട്ണർഷിപ്പ് മേഖലയിൽ നിൽക്കുന്നവർക്കായിരുന്നാലും ഗുണകരമായിട്ടുള്ള മാറ്റം ഉണ്ടാകും. അതിനുള്ള ഫൈനാൻസ് അറേഞ്ച്മെൻറ്റ്സ് മറ്റു കാര്യങ്ങളെല്ലാം ഗുണകരമായിട്ട് വന്ന് ഈ വർഷം പുതിയ കാൽവയ്പോടുകൂടി പുതിയ പ്രോജക്റ്റും സംരംഭവുമായിട്ട് നല്ല ഓപ്പർച്യൂണിറ്റിയിൽ കൂടി വിജയിക്കാൻ ദൈവാധീനം കാണുന്നുണ്ട്. കലാപരമായിട്ടുള്ള കാര്യത്തിൽ പ്രത്യേകിച്ച് സാംസ്കാരിക മേഖലയിൽ കലാപരമായിട്ടുള്ള കാര്യത്തിൽ പ്രോജക്റ്റുകൾ ചെയ്യാൻ, ചെറുതായിരുന്നാലും വലുതായിരുന്നാലും സീരിയലായിരുന്നാലും സിനിമയായിരുന്നാലും 1-2 എഗ്രിമെൻ്റ് നല്ല രീതിയിൽ ഉറയ്ക്കാനും ആ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനും ഒരു ലൈഫ് ലോങ് ആയിട്ടുള്ള ഒരു ബിൽഡപ്പ് അതിൽ കൂടി നമുക്ക് കിട്ടാനുള്ള ഈശ്വരാധീനം ഈ മേഖലയിൽ നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം. ഇവിടെ ആഞ്ജനേയ ഉപചാര സമർപ്പണം ചെയ്യണം ഹനുമാൻ സ്വാമിക്ക്. ഈ തടസ്സങ്ങൾ മാറുന്നതിന് വിട്ടലമാല ചാർത്തി 3 വ്യാഴാഴ്ചയെങ്കിലും സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഉത്രത്തിമുക്കാല് അർത്ഥം ചിത്തിരത്തര കന്നിരാശി. ദൈവാധീനം ഗുണകരമായിട്ട് തന്നെയുണ്ട്.
ഇവിടെ സ്വന്തക്കാര് വഴിയുള്ള ശത്രുദോഷവും പുറമേക്കുള്ള ശത്രുദോഷവും ഒരുപോലെ ഉണ്ടെന്നുള്ളതാണ്. പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ ഇതിനു മുമ്പ് രണ്ട് തവണ കാര്യങ്ങളെ വലിച്ചെടുക്കേണ്ട സാഹചര്യം ഈശ്വരാധീനത്താൽ തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ്. അതിന് ഒരു സ്ത്രീ മുഖാന്തരമുള്ള ബന്ധനദോഷം, ആഭിചാരദോഷം പണ്ടേ നമ്മുടെ ഗൃഹത്തെയും ബാധിച്ചിട്ടുണ്ട്. കാരണം ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ പോകേണ്ട സാഹചര്യം ഗൃഹത്തിൽ ഇതിനു മുമ്പ് രണ്ട് തവണ ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി എന്നുള്ളതാണ്. അതിലൊന്ന് ആക്സിഡൻ്റ് ആയിട്ടാണ്, അത് വണ്ടിയിൽ നിന്നാണോ പടി ഇറങ്ങുമ്പോഴാണോ ബാത്റൂമിലാണോ തലചുറ്റിയാണോ, കുഴപ്പമില്ലാതെ പോയി. അതുകൂടാതെ അഗ്നിദോഷം, അത് കുക്കറിൻ്റെ ആണോ ഗ്യാസിൻ്റെ ആണോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെ ആണോ വിളക്ക് കത്തിക്കുന്നിടത്താണോ അരി വടിക്കുമ്പോഴാണോ ചായ എടുക്കുമ്പോഴാണോ, അത് ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ. അതുപോലെ ഒരു ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്നുള്ള സാഹചര്യം ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ മാറിക്കിട്ടിയിട്ടുള്ള. അത് സിസ്റ്റിൻ്റെയോ തൈറോയിഡിൻ്റെയോ ബ്ലീഡിങ്ങിൻ്റെയോ യൂട്രസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ലേഡീസിനായിരുന്നാലും ഹാർട്ട് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഉദര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ആണുങ്ങൾക്കായിരുന്നാലും പ്രത്യേകിച്ച് 40 വയസ്സിന് മേളിൽ നിൽക്കുന്നവരെ ബാധിച്ചുകൂടായികയില്ല. സ്പെഷ്യലി ചെയ്ത ഡോക്ടേഴ്സിനെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് സമീപിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. എല്ലാവർക്കും ഇല്ല ഇത്, ചില വ്യക്തിപരമായിട്ടുള്ള ആഹാരക്രമങ്ങൾ വ്യായാമക്രമങ്ങൾ പാലിക്കാത്തവർക്ക് ഇത് ബാധകമാണ്, പ്രത്യേകിച്ച് മദ്യ ആസക്തി ഉള്ളവർക്കും ബാധകമാണ്. അവിടെ നമുക്ക് സ്വയം നിയന്ത്രണം ഉണ്ടായാലേ പറ്റൂ. അശ്വാരൂഢം കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഈ സമയത്ത് ഗുണകരമായിരിക്കും. ചിത്തിരത്തര ചോതി വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി, ഭഗവതി കടാക്ഷം ഗുണകരമായിട്ടുണ്ട്. ഇവിടെ കുടുംബ വരദേവതയുടെ അനുഗ്രഹം, കുടുംബ ദേവാലയത്തിൻ്റെ അനുഗ്രഹം, ആ ദേവീ ദേവൻ്റെ സാന്നിധ്യം നമുക്ക് തുണയായിട്ടുള്ളതാണ്. കാരണം രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ നമ്മളെ വല്ലാത്ത രീതിയിൽ വലച്ചത് ഈ കാവലുള്ളതുകൊണ്ട് യോഗീശ്വര മന്ത്രമൂർത്തി സ്ഥാനങ്ങളെ രുദ്രാക്ഷം പീഠം പെരമ്പിരിത്യാദികൾ വെച്ചാരാധിച്ച് അനുഗ്രഹം കിട്ടിയിട്ടുള്ള ആ ഈശ്വരാധീനത്തിൻ്റെ തുണയുള്ളതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലാതെ പോയി എന്നുള്ളതാണ്. കാരണം രണ്ട് തവണ വീട്ടിൽ സർപ്പം വന്ന് കയറി, മുമ്പ് ഒന്നിനെ തല്ലിക്കൊന്ന ദോഷമുണ്ട്, അത് പുറമേക്കുള്ളവർ ചെയ്താലും നമുക്കും ആ ദോഷം ബാധകമാണ്, അതാണ് ഒരു സത്യം. പിന്നെ ആഗ്രഹ നിവർത്തി വരാതെ ദുർമരണപ്പെട്ട ആത്മാക്കളുടെ ശാപപാപ ബന്ധന ദോഷങ്ങൾ തിരുനെല്ലിയിലോ തിരുനാവായിലോ തിരുമുല്ലവാരത്തോ തിരുവല്ലത്തോ കൊണ്ടുപോയി ചെയ്തത് തൃപ്തിയാവാതെ നിൽക്കും, എന്നെ മറന്നു എന്നുള്ള ചോദ്യമായിട്ട് നിൽക്കും, അത് പരിഹരിച്ച് മുന്നോട്ട് പോകണം. ആ ശാപപാപ ബന്ധനങ്ങൾ നമുക്കോ നമ്മുടെ തലമുറയോ ബാധിക്കാൻ പാടില്ല. ഇതിൽ ലക്ഷ്മി നാരായണ പൂജ ഗൃഹസ്ഥാനത്ത് ചെയ്ത് ചതുർബാഹുവും ലക്ഷ്മീനാരായണത്തിലും ത്രിശുദ്ധി മന്ത്രത്താൽ ശുദ്ധി ചെയ്ത് ഉപചാര സമർപ്പണം നടത്തി തിരഹോമം ചെയ്ത് വിഷ്ണുപാദത്തിങ്കിൽ സമർപ്പിച്ച് ഈ വക ശാപപാപ ബന്ധനങ്ങൾ ഒഴിവാക്കിയെടുക്കണം. അമൃത തൃശൂലിനി കവചിത മന്ത്രം തറരക്ഷയായിട്ട് സ്ഥാപിക്കുന്നത് വളരെ വിശേഷമാണ്. ഈ വക നെഗറ്റീവ് നമ്മളെ വീട്ടിലേക്ക് വരാതെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഗുണപ്പെടും. അമൃത തൃശൂലിനി കവചിത മന്ത്ര കുംഭം സ്ഥാപിക്കുന്നത് വളരെ വിശേഷമാണ് കാര്യം. വിശാക്തിക്കാല അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി, ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക്, എൻട്രൻസ് നീറ്റ് മറ്റു കാര്യങ്ങളിലേക്ക് ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂല സമയം. എന്നെ കൊണ്ട് പറ്റൂ ഇല്ലയോ എന്നുള്ള സംശയം വേണ്ട, സ്വന്തമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള തീരുമാനം ഉണ്ടാവണമെന്ന്. പല ഫ്രണ്ട്സും ഓരോ തരത്തിലും നമ്മളെ പുറകോട്ട് വലിക്കും, അതിന് നമ്മൾ വീഴാൻ പാടില്ല. പ്രത്യേകിച്ച് രണ്ടാമത്തെ ടൈംസ് രണ്ടാമത്തെ ചാൻസ് അതിൽ ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം
ശ്രദ്ധിക്കേണ്ട സമയം. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം ചില ചലഞ്ചസും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. അവിടെ നമ്മൾ വളരെ ശക്തമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. എന്ത് കാര്യത്തിലും ടെൻഷനായിരുന്നാലും മറ്റു കാര്യങ്ങളായിരുന്നാലും ചില പ്രശ്നങ്ങളായിരുന്നാലും കോളേജിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളായിരുന്നാലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള വഴി ഈ ആഴ്ച തന്നെ നമുക്ക് ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. വിവാഹ സംബന്ധമായുള്ള പ്രപ്പോസലുകൾ പലതും വരുന്നുണ്ട്. തടസ്സം നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, നമ്മുടെ സാഹചര്യമായിട്ട് യോജിച്ചു പോകുന്ന സ്വഭാവശുദ്ധിയുള്ള നല്ല ബന്ധം വരാനും അത് ഉറയ്ക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒരു ബന്ധം നടന്നിട്ട് കാര്യമില്ല. ആയുസ്, ആരോഗ്യം, സന്താനഭാഗ്യം ഇതെല്ലാം നമുക്ക് തുണയായിട്ട് നിൽക്കണം. ഇവിടെ ലക്ഷ്മി സ്വയംവര ചക്രം ഗൃഹസ്ഥാനത്ത് വച്ച് നെയ്വിളക്ക് കത്തിക്കേണ്ടത് ഉചിതമായിട്ടുള്ള സമയമാണ്. 41 ദിവസത്തിനകത്ത് നമുക്ക് ശരിയായിട്ടുള്ള മരുമകളെ അല്ലെങ്കിൽ മരുമകനെ കിട്ടാനുള്ള ദൈവാധീനം അനുകൂലമായിട്ട് വരും. യാതൊരു സംശയമില്ല. മൂലം പോരാടം ഉത്രാടത്തി കാല് ധനുസ് രാശി. ധനുരാശിയെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ഗുണകരമായിട്ടുള്ള സമയമാണ്. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. പഠന കാര്യത്തിലായിരുന്നാലും തൊഴിൽ മേഖലയിലേക്കായിരുന്നാലും വിസിറ്റിംഗ് എടുത്ത് പോകുന്ന കാര്യമായിരുന്നാലും ബിസിനസ് ആവശ്യത്തിനായിരുന്നാലും പോയി കഴിഞ്ഞാൽ അതിൻ്റേതായുള്ള മെച്ചവും വിജയവും അനുകൂലമായിട്ട് കാണുന്നുണ്ട്. മഹാരുദ്രേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയുടെ ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചോളം ചില ചലഞ്ചസും പ്രശ്നങ്ങളും എല്ലായിടത്തും നുണയും പാരവിപ്പും ഉണ്ട്. കളഞ്ഞിട്ട് വരണോ വേണ്ടിയും തോന്നിപ്പോ. പക്ഷെ ഒക്ടോബർ നവംബർ മാസത്തോടുകൂടി അവിടുത്തെ ഒരു പുതിയ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഷഫ്ലിങ്ങിൽ നമുക്ക് അനുകൂലമായിട്ട് സ്ഥാനക്കയറ്റവും സാമ്പത്തിക കയറ്റവും ഗുണകരമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള എതിർപ്പുകാരൊക്കെ അന്ന് കാണില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുവരെ നമ്മൾ ക്ഷമയോടുകൂടി പിടിച്ചു നിൽക്കണം. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ, മറ്റ് പ്രശ്നങ്ങൾ പരിഹരിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അനുകൂല സമയമാണ്. ലോൺ ജാമ്യത്തിന് മറ്റ് കാര്യങ്ങളൊക്കെ നിന്നവർക്ക് ചില നോട്ടീസ് കാര്യങ്ങൾ, ബാങ്ക് വായ്പ തിരിച്ചടവിനെ പറ്റിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ച് രൂക്ഷമായിട്ട് വരാനുള്ള സമയമാണ്. അത് കരുതലോടുകൂടി നമ്മളത് പരിഹരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകും. ഇവിടെ ശിവൻ്റെ അമ്പലത്തിൽ 5 തിങ്കളാഴ്ച ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് വളരെ വിശേഷം. ഈ വക പ്രശ്നങ്ങളിൽ നമുക്കൊരു പരിഹാര വഴി നമുക്ക് ഈശ്വരാധീനത്താൽ തെളിഞ്ഞു കിട്ടും. യാതൊരു സംശയമില്ല. ഉത്രാടത്തി മുക്കാല് തിരുവോണം അവിട്ടത്തര മകരരാശി. ഇവിടെ ഈശ്വരാധീനം ഗുണകരമായിട്ടുണ്ടെങ്കിലും ശരി തന്നെ ഓരോ പ്രശ്നങ്ങളിലും നമ്മൾ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തില്ലെങ്കിൽ പെട്ടു. പ്രത്യേകിച്ച് വാഹനം മാറ്റി വാങ്ങിക്കുന്ന കാര്യത്തിൽ അത് നിരന്തരം പണിയായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതോടൊപ്പം തന്നെ വീടിൻ്റെ സ്ഥാനത്ത് അഗ്നി നിറുതി കോണിൽ വാസ്തുദോഷമുണ്ടെങ്കിൽ മഹാലക്ഷ്മി ഉറക്കില്ല. എത്ര സാമ്പത്തികം വന്നാലും ഇരട്ടിയായിട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. മാത്രമല്ല തൊഴിൽ മേഖല, ബിസിനസ് മേഖലയിൽ മന്ദത കാണുന്നുണ്ട്. ഈ മന്ദതയ്ക്ക് പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്നറിയണം. ചിലപ്പോൾ ഇരിക്കുന്ന പൊസിഷൻ മാറ്റി വയ്ക്കേണ്ടി വരും. തൊഴിൽ മേഖലയിൽ ചില ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾ കാരണം നമ്മൾ പുറത്താകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കാം. കിട്ടാനുള്ള സാമ്പത്തിക കാര്യങ്ങൾ നീണ്ടു നീണ്ടു പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകാം. അപ്പം ഇതിന് ദൈവാധീന പരിഹാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടുന്നത് അഷ്ടനീരാഞ്ജനം ശാസ്താവിന് അയ്യപ്പന് കൊടുക്കുക. 8 ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം.
കാരണം ഈ 2.5 മാസം ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് മകരൻ രാശിക്കാരെ സംബന്ധിച്ചോളം തൊടുന്നതല്ല, പൊള്ളുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടുന്ന അവസ്ഥ, ദോഷപ്പെടുന്ന അവസ്ഥ, വെറുതെ പേര് ദോഷം കിട്ടുന്ന അവസ്ഥയാണ്. പ്രത്യേകിച്ച് സഹായിക്കാൻ പോയാൽ നമുക്ക് അപവാദം കേൾക്കേണ്ട സാഹചര്യം വരെ ഉണ്ടാകും. എന്തിനേറെ പറയുന്നു, വെറുതെ വഴിയെ പോകുന്ന ചില പ്രശ്നങ്ങൾ നമ്മുടെ തലയ്ക്ക് വന്ന് ലീഗൽ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടേണ്ട സാഹചര്യം, പോലീസ് സ്റ്റേഷൻ കോടതി വരെ പോകേണ്ട സാഹചര്യം വന്നുകൂടായികയില്ല. ഈ 8 ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമായിട്ട സമയമാണ്. അവിട്ടത്തര ചതയം പൊരുരുട്ടാരി മുക്കാൽ കുംഭരാശി ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ കൊടുക്കലോ വാങ്ങലോ തടസ്സപ്പെട്ട് നിൽക്കുന്നെങ്കിൽ അത് അനുകൂല സമയമാണ്. കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ പാട്ട്, ഡാൻസ്, ഡ്രോയിങ് ഇതിന് കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ വിജയസാധ്യത അനുകൂലമായിട്ട് കാണുന്നുണ്ട്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് നല്ല സമയമാണ്. ഇപ്പോൾ ഇറങ്ങിയ മറ്റു തടസ്സങ്ങളൊന്നും കൂടാതെ അനുകൂലമായി നടക്കും. അതോടൊപ്പം കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഗുണകരമായിട്ട് നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. മുടങ്ങിപ്പോയ പിതൃപൂജകൾ ചെയ്ത് തീർത്ത് അനുഗ്രഹം നേടേണ്ട സമയമാണ്. മാറ്റിവെച്ച യാത്രകൾ, തീർത്ഥയാത്രകൾ, ഗുരുവായൂരോ കാളഹസ്തിയോ അങ്ങനെയുള്ള സ്ഥലത്ത്, തിരുപ്പതിയോ അങ്ങനെയുള്ള പോകാൻ അനുകൂലമുണ്ടെങ്കിൽ അത് പോയി ആ പ്രാർത്ഥന പൂർണ്ണമാക്കുക എന്നുള്ളത് വളരെ വിശേഷമായിട്ടുള്ള സമയം. മഹാലക്ഷ്മി ചക്രം ഗൃഹസ്ഥാനത്ത് വച്ച് 41 ദിവസം നെയ്വിളക്ക് കത്തിക്കുക. രോഗാദി ദുരിത ബന്ധനങ്ങൾ, മുട്ടുവേദന, പടലി വേദന, പുറ്റിവേദന തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ നിൽക്കുന്നു, വളരെ നല്ല മാറ്റം ഉണ്ടാവും. ഇതിന് ത്രിശുദ്ധി കവചിത ക്രിയ ചെയ്ത് ചമത അമൃത് ഇത്തി ഇത് ഒഴിഞ്ഞ് അഘോര മന്ത്രത്താൽ ഉപചാര ഹോമം ചെയ്യുന്നത് വളരെ വിശേഷമായിട്ട സമയം. പൊരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി ഈശ്വരാധീനം ദൈവാധീനം നല്ല രീതിയിൽ അനുകൂലമായിട്ടുണ്ട്. ഇവിടെ വീട് മാറേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് വാടകയ്ക്ക് താമസിക്കുന്നവർ മാറുന്നതെല്ലാം കൊണ്ടും ഗുണകരമായിട്ടുള്ള സമയം. സന്താന ഭാഗ്യത്തിന് തടസ്സം കണ്ട് 3-4 വർഷമായിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ പറ്റാത്തവർക്ക് അനുകൂല സമയം. ഗൃഹത്തിൽ ഭാഗ്യസൂക്ത പൂജ ചെയ്ത് അതിൻ്റെ സമ്പാടം കഴിക്കുക. 4 മാസത്തിനകത്ത് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവും. സന്താനയോഗം അനുകൂലമായി വരാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. 2-ാമതൊരു കുഞ്ഞിക്കാലം കാണണം എന്ന് താല്പര്യപ്പെടുന്നവർക്കും ഗുണകരമായിട്ടുള്ള സമയം തന്നെയാണ്. പുതുതായിട്ടുള്ള ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ പാർട്ട്ണർഷിപ്പിലായിരുന്നാലും അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശത്ത് വേറെ നല്ല ഓപ്പർച്യൂണിറ്റി തേടുന്നവർക്ക് ഒരു സ്ഥലത്ത് തന്നെ എപ്പോഴും നിന്ന് ജീവിതകാലം മുഴുക്കം നിൽക്കാമെന്ന് വിചാരിക്കണ്ടല്ലോ. തേടിയാൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാനുള്ള പ്രോജക്റ്റ് വർക്ക് നമുക്ക് തുണയായിട്ട് കിട്ടി അതിൽ എൻട്രി ചെയ്യാൻ പറ്റും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വീടിൻ്റേതായുള്ള ചില പ്രശ്നങ്ങളിൽ നമ്മൾ കുറച്ചുകൂടെ ഇൻവോൾവ് ആവണം എന്നുള്ള, എൻ്റെ ഭാര്യ, കുട്ടികൾ, കുടുംബം എന്നുള്ള രീതിയിലുള്ള ചില കാര്യങ്ങൾ കുറച്ചുകൂടെ നമ്മൾ ശ്രദ്ധയും ഒരു കൂട്ടായ്മയായിട്ട് പോകണം. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, സംസാരിക്കുക, കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക അനിവാര്യമായിട്ടുള്ള സമയം. പൊളിറ്റിക്സ് മേഖലയിൽ നിൽക്കുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയമാണ്. സ്ഥാന ഇറക്കമെന്ന് പറയും, പ്രതീക്ഷിക്കാത്ത രീതിയിൽ അപവാദങ്ങളും പ്രശ്നങ്ങളും നമ്മളെ തേടി വരികയും നമ്മളതിൽ പെട്ടുപോവുകയും ചെയ്യും. ഇത് കൂടെ നിൽക്കുന്നവരെ കുറച്ച് വിശ്വസിക്കുന്നതിൽ പറ്റുന്ന അബദ്ധമാണ്, വളരെ കരുതൽ വേണം. മഹാസുദർശന യന്ത്രം ധരിക്കുന്നത് വളരെ ഉചിതമാണ്. ഈ വക കാര്യത്തിലൊക്കെ നമുക്കൊരു പ്രൊട്ടക്ഷൻ
ഒരു മുൻവിധിയോടുകൂടി കാര്യങ്ങളെ കാണാനുള്ള ഒരു ആർജവത്വം ഈശ്വരാധീനത്താൽ നമുക്ക് കിട്ടും. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. നമസ്കാരം.